ഹലോ വെൽക്കം ബാക്ക് ടു ഹോംഗ്രോൺ റെസിപ്പീസ്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഡെസേർട്ട് റെസിപ്പി ആയിട്ടാണ്. അതായത് ഞാനിതിന് വിപ്സ്റ്റേർഡ് എന്നാണ് ഇതിന് പേര് കൊടുത്തത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഇത് സംഭവം കസ്റ്റേർഡും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമും മിക്സ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഡെസേർട്ട്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരവും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഫ്രീസിങ്ങിൽ വെക്കാം. അപ്പോൾ ഞാനിവിടെ അനാറ്, ആപ്പിൾ, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സും അതുപോലെ തന്നെ റോബസ്റ്റ് പഴമാണ് ഞാനിവിടെ ചേർത്തത്. അതുകൊണ്ടാണ് ഒരു കലങ്ങിയ പോലെ. അപ്പോൾ ഇത് ഞാൻ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം കസ്റ്റേർഡ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ കസ്റ്റേർഡ് പ്രിപ്പയർ ചെയ്യാൻ ആദ്യം നമ്മൾ ചട്ടി ചൂടാകുമ്പോഴേക്കും 1/2 ലിറ്റർ പാല് തിളപ്പിക്കാം. എന്നിട്ട് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സിലും പഞ്ചസാര ഉള്ളതുകൊണ്ട് അത്യാവശ്യം പഞ്ചസാര മതിയായിട്ടുണ്ട്. എന്നിട്ടൊരു 3/4 ഗ്ലാസ് പാലിലേക്ക് കസ്റ്റേർഡ് പൊടി ചേർക്കാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റേർഡ് പൊടി അതുപോലെ തന്നെ ചൂടായ പാലിലേക്ക് ഇടുമ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണം ചേർക്കാൻ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തിളച്ച് വരുന്ന പാലിലേക്ക് ഇത് ചേർക്കാം. അപ്പോൾ നല്ല കംപ്ലീറ്റ് ആയിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കസ്റ്റേർഡ് പാലിൻ്റെ കൂടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തിളക്കുന്ന പാലിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. കസ്റ്റേർഡ് പാലിലേക്ക് ആഡ് ചെയ്ത ശേഷം നമ്മളിത് തിക്കാകുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. അപ്പോൾ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാൻ. കസ്റ്റേർഡ് നന്നായി തിക്കായിട്ടുണ്ട്. അപ്പോൾ കസ്റ്റേർഡ് നന്നായി തിക്കായതിന് ശേഷം നമ്മൾ ഇതിനൊന്ന് വേറെ മാറ്റി വെക്കാം. കസ്റ്റേർഡിന് നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് വിപ്പിംഗ് ക്രീമിനെ വിപ്പാക്കി എടുക്കാനാണ്. ഏകദേശം 1 കപ്പ് വിപ്പിംഗ് ക്രീം നമ്മൾ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് സ്റ്റിഫ് പീക്കാകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ചെറിയ സ്പീഡിൽ വേണം ബീറ്റ് ചെയ്യാൻ. പിന്നെ 1, 2 അതുപോലെ 5 വരെ ഒന്ന് സ്പീഡ് കൂട്ടിക്കൊണ്ട് പോവാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ വിപ്പിംഗ് ക്രീമും സെറ്റായി വരുന്നുണ്ട്. ഏകദേശം സ്റ്റിഫ് പീക്കായി വന്നിട്ടുണ്ട്.
വിപ്പിംഗ് ക്രീം റെഡി ആയതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് വേറെ മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഉണ്ടാക്കി വെച്ച കസ്റ്റേർഡിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്ത് വെച്ച ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ റോബസ്റ്റ് പഴം ഇട്ടതുകൊണ്ടാണ് ഇതൊരു കലങ്ങിയ പോലെ ഉള്ളത്. നിങ്ങൾക്ക് വേണ്ട ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. എന്നിട്ട് കസ്റ്റേർഡിൻ്റെ കൂടെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൂട്ട്സൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച വിപ്പിംഗ് ക്രീമും കുറച്ചായി ആഡ് ചെയ്തുകൊണ്ടും മിക്സ് ചെയ്തുകൊണ്ടും ഇരിക്കാം. ഇതിന് നല്ലൊരു മിക്സിങ് ആവശ്യമുണ്ട്. ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ഡെസേർട്ട്. അതായത് ഞാനിവിടെ വിപ്സ്റ്റേർഡാണ് ഇതിന് പേര് കൊടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇതിന് നൽകാം. അപ്പോൾ വിപ്സ്റ്റേർഡ് റെഡിയാണ്. ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്കോ ബൗളിലേക്കോ ഒന്ന് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ടോപ്പിംഗ് ആയി എന്തെങ്കിലും ഡേറ്റ്സോ അതുപോലെ തന്നെ എന്തെങ്കിലും ചോക്ലേറ്റ്സോ ഒന്ന് ടോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിംഗ് ഇതിന് നൽകാം. ഞാനിവിടെ ഡേറ്റ്സും കുറച്ച് ചോക്ലേറ്റ്സാണ് ആഡ് ചെയ്തത്. ഈ ഒരു സിമ്പിൾ വിപ്സ്റ്റേർഡ് ഡെസേർട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ ഉണ്ടെങ്കിൽ എന്തായാലും അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും കാണാം പുതിയ റെസിപ്പിയുമായി. താങ്ക് യു.